എടവണ്ണ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ ഓണച്ചന്തക്ക് തുടക്കമായി. എടവണ്ണ ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ ഓണച്ചന്ത മൂന്ന് ദിവസം നീണ്ടു നിൽക്കും. പച്ചക്കറി വിഭവങ്ങൾ, ഓണക്കൂടി, നിലമ്പൂർ തേൻ, അച്ചാർ, പായസം തുടങ്ങിയ വിവിധ ഇനം വിഭവങ്ങളാണ് സി ഡി എസ് യൂണിറ്റ് അംഗങ്ങൾ മേളയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കുടുംബശ്രീ വിപണമേളയിൽ പായസ മത്സരം, ചിക്കൻ വിഭവ മത്സരം, കേക്ക് നിർമ്മാണ മത്സരം തുടങ്ങിയ പരിപാടികൾ അരങ്ങേറും. വിജയികളെ അതത് ദിവസങ്ങളിൽ തന്നെ പ്രഖ്യാപിക്കും. വിജയികൾക്കുള്ള പ്രത്യേക സമ്മാനങ്ങൾ സമാപന ദിവസം നടക്കുന്ന ചടങ്ങിൽ വെച്ച് നൽകുമെന്ന് സി ഡി എസ് ചെയർപേഴ്സൺ കെ പി അഖില പറഞ്ഞു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സി ഡി എസിൻ്റെ ഓണച്ചന്ത ഈ ദിവസങ്ങളിൽ 25, 26, 27 തീയതികളിലായിട്ട് നമ്മളുടെ എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒന്നാം ദിവസമാണ്. അത്യാവശ്യം നല്ല എം എ സംരംഭകർ എത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ എല്ലാ കുടുംബശ്രീ അംഗങ്ങളുടെ സഹകരണം, കാരണം എം എ സംരംഭകരെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ കുടുംബശ്രീ അംഗങ്ങൾക്കും അതുപോലെ കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്കുമാണ്. അപ്പോൾ അതിൽ നമ്മളുടെ ഈ എടവണ്ണ പഞ്ചായത്തിലെ ഓരോരുത്തരും കുടുംബശ്രീ കുടുംബാംഗങ്ങളാണ്. അപ്പോൾ എല്ലാവരും വന്നുകൊണ്ട് ഇവരെ നമ്മളുടെ സ്ത്രീ സഹോദരിമാരുടെ ഈ ഒരു വിജയത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളത് എല്ലാ നല്ലവരായവരോട് അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ ഇവിടെ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒന്നാം ദിവസം പായസ മത്സരമാണ്. ഇപ്പം അതിൻ്റെ ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഫുഡിൻ്റെ ടീച്ചറായിട്ടുള്ള നൗഷി ടീച്ചറാണ് നമുക്ക് ഇത് ജഡ്ജ് ചെയ്ത് തരുന്നത്. രണ്ടാം ദിവസം ചിക്കൻ വിഭവമാണ്. മൂന്നാം ദിവസം നമ്മൾ നൽകുന്നത് കേക്കാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ട് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട നിലമ്പൂർ ഏരിയയിലുള്ള കാട്ടുതേൻ നേരിട്ടവർ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്ന് നമുക്ക് ഇറക്കി തന്നിട്ടുണ്ട്. അത് മിഷൻ ജില്ലാ മിഷനാണ് നമുക്ക് ഇറക്കി തന്നിട്ടുള്ളത്. അപ്പോൾ അതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അതിന് ഇവിടെ നമ്മളുടെ ചന്തയിൽ അത് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ഈസ്റ്റ് ലൈവ് ഇടവണ്ണ.